ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ കറി വെക്കുന്ന ഒരു റെസിപ്പിയും കുറച്ച് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതപ്പോൾ മോൾക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ വിന്നേഴ്സ് എന്ന് പറഞ്ഞ ട്യൂഷൻ ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കണേ. അപ്പോൾ രാവിലെ ഉണ്ടായിരുന്നു, ഉച്ച കഴിഞ്ഞിട്ട് 2 മണി തൊട്ട് പിന്നെ 6 മണി വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഉമ്മ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഉമ്മ ഇരിപ്പുണ്ട്. ഉമ്മക്കും പനിയൊക്കെ ആയിരുന്നു, ഇപ്പം അതൊക്കെ മാറി നോക്കിയായി വരുന്നു. അപ്പം നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് സവാള നമ്മൾ അരിഞ്ഞ് വാട്ടിയൊക്കെ എടുക്കുമല്ലോ. പക്ഷെ ആ വാട്ടിയെടുക്കുന്ന സവാള ശരിക്കും മൊരിയിച്ചെടുക്കുകയാണ് ചെയ്യുക. നമ്മൾ ബിരിയാണിക്കൊക്കെ മുകളിലിടാനായിട്ട് സവാള മൊരിയിച്ചെടുക്കൂലേ, അതുപോലെ മൊരിയിച്ചെടുത്തിട്ട് നമ്മളുടെ ചിക്കൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ അധികം ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലേക്ക് ചിക്കനിലേക്ക് നമ്മൾ ആ സവാള മൊരിയിച്ച് വെച്ച സവാള ഇട്ട് കൊടുക്കുകയാണ്. അത് ഇട്ട് കൊടുത്തിട്ട് ഇനി ബാക്കി നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഇട്ടതിന് ശേഷമാണ് അടുപ്പിലേക്ക് മാറ്റുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഇടുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും അങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കുക. നമ്മൾ എന്തൊക്കെയാണോ ചിക്കൻ കറിക്ക് ഇടുക അതെല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് മസാലകളെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കണം. കുറച്ച് പിരിയമുളകാണ് കേട്ടോ, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറൊക്കെ കിട്ടും. പിന്നെ ചിക്കൻ്റെ മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ഞാൻ ഇടൂല കേട്ടോ. ഞാൻ അങ്ങനെ കറികളിൽ മല്ലിപ്പൊടി അധികം ഉപയോഗിക്കാറില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നല്ലവണ്ണം ഇതൊന്ന് എല്ലാം കൂടി ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഞെരടിയെടുക്കാമെന്ന് പറയില്ല, അതുപോലെ ആക്കിയിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കുക, അത് നല്ലൊരു ടേസ്റ്റാണ്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇനി കൈ വെച്ച് നമ്മൾ തിരുമ്മി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൈവച്ച് നമ്മൾ എല്ലാം യോജിപ്പിച്ച് എല്ലാം സെറ്റാക്കി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ശകലം വെള്ളം ഇതിലേക്ക് ഉണ്ടാവും. ചിക്കൻ ആയതുകൊണ്ട് തന്നെ വെള്ളം ഉണ്ടാവും. അഥവാ വെള്ളം ഇല്ലെങ്കിൽ ഒരു ശകലം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 2-3 ടീസ്പൂൺ വെള്ളം അത്ര മാത്രം മതിയാവും. എന്നിട്ട് നമുക്ക് ഗ്യാസിലേക്ക് ഇതുപോലെ വെച്ചിട്ട്, ഞാനിപ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കുന്നില്ല, വെച്ചതേ കണ്ട ഇതിലേക്ക് ഇഷ്ടം പോലെ വെള്ളം നമ്മൾ തിളച്ച് കഴിയുമ്പോൾ തീ വളരെ കുറച്ചിട്ടാൽ എന്നിട്ട് ഇട്ട് വേവിച്ച് കഴിയുമ്പോൾ അതിൽ വെള്ളമൊക്കെ വന്നോളും. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന ഒരു ചിക്കൻ കറിക്ക് വളരെ ടേസ്റ്റാണ്. ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് എളുപ്പമാണ്. നമ്മൾ ആദ്യം സവാളയൊക്കെ അരിഞ്ഞ് വേഗം വാട്ടുന്ന സമയം കൊണ്ട്, പിന്നെ നമ്മൾ ഓരോന്നോരോന്ന് ചിക്കനൊക്കെ കഴുകിയൊക്കെ എടുത്താൽ മതി, അതിങ്ങനെ മുരിഞ്ഞ് കിട്ടുന്ന സമയം കൊണ്ട്. അപ്പോൾ നല്ല വെറൈറ്റി ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഈ ഒരു മസാല വെച്ചിട്ട് തന്നെ നമുക്ക് ബിരിയാണിയും തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ ബിരിയാണിക്കാണെങ്കിലും ഇതുപോലെ തന്നെ മതിയാവും. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇതിൽ ചെറുനാരങ്ങ ഒഴിക്കുന്ന ഭാഗമുണ്ട്. ആ ചെറുനാരങ്ങ ഇതുപോലെ ഒഴിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് തൈര്, ബിരിയാണിയാണ് വെക്കണമെങ്കിൽ കുറച്ച് തൈര് ഇതിലേക്ക് ഒഴിക്കുക, അത്രമാത്രം വ്യത്യാസമുള്ളൂ. എനിക്ക് ഒരുപാട് നീരൊന്നും ഇല്ലാത്തൊരു ചെറുനാരങ്ങയാണ് കേട്ടോ ഈ സമയത്ത് കിട്ടിയേക്കണേ. അപ്പോൾ അതും കൂടി ഒഴിച്ച് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കുമ്പളങ്ങ മോര് കറിയോ പരിപ്പ് കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇപ്പോൾ രാവിലെ വെച്ചു. അപ്പം ഞങ്ങൾ അപ്പത്തിൻ്റെ കൂടെ ഇത് കഴിച്ചു. അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നീർദോശ എന്ന് പറയില്ലേ, മൈദ അപ്പം കേട്ടോ, മൈദ കൊണ്ടുള്ള അപ്പമാണ്. പിന്നെ എനിക്ക് ഇന്ന് കോവക്കത്തോരനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോവക്ക ഇങ്ങനെ തോരൻ വെച്ചിട്ട് ലാസ്റ്റ് കുറച്ച് തേങ്ങയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇളക്കി തേങ്ങയൊന്നും ഒരുപാട് പാടില്ല, എന്നിട്ട് തന്നെ ഓഫ് ചെയ്യണം. അപ്പോൾ ആ ഒരു തോരന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ ചതച്ച മുളകൊക്കെ ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഓഫ് ചെയ്യും. അപ്പോൾ അതൊരു നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനത്തെ തോരനായിരുന്നു ഇന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വേഗം പണിയൊക്കെ തീർക്കാൻ കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികളും ഒക്കെ ഉള്ള കാരണം പണി തീരാൻ ഇച്ചിരി പാടാണ്. രാവിലെ എണീക്കാനൊക്കെ ഇച്ചിരി വഴുകുമല്ലോ ഞായറാഴ്ച ദിവസമാകുമ്പോൾ.
അങ്ങനെ പിന്നെ പെട്ടെന്ന് പണിയൊക്കെ തീർത്തു. അതൊക്കെ കഴിഞ്ഞു. കൂളിയൊക്കെ കഴിഞ്ഞാണ് പിന്നെ ഞാൻ വന്നത്. പിന്നെ ഊണൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ കുടിക്കാനായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മോളുടെ പണിയാണ് കേട്ടോ. മംഗലത്തിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ അതിലിടുന്ന വെള്ളാറങ്കല്ലൊന്നും ഇല്ല, പക്ഷെ വെള്ളക്കല്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതും അപ്പോൾ ഈ സമയത്തൊക്കെ എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെള്ളം വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു തണുപ്പൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വൈകുന്നേരമാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഇങ്ങനെ പുറത്തൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണല്ലോ. വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ അയൽവക്കക്കാരും ഒക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഒന്ന് വരും. എല്ലാവരുമായിട്ട് ഒന്ന് ഇച്ചിരി നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസവും കഴിഞ്ഞു. അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.